തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇപ്പോഴും കേരളത്തിൽ കളം നിറഞ്ഞാടുന്ന നേതാവ് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ ഉണ്ടാകുന്ന വൻ ജനപങ്കാളിത്തം അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തുടർ ഭരണം ഉറപ്പിക്കുന്നതിനുള്ള ഒരു വലിയ അനുകൂല ഘടകം കൂടിയായി മാറുകയാണ്. ഒരു വേള പിണറായി വിജയൻ തന്നെ തൻ്റെ വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. സാധാരണ ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ ആരംഭിക്കുമ്പോൾ ആൾക്കൂട്ടത്തെ അത്ര വലുതായൊന്നും ആകർഷിക്കാൻ സാധിക്കുമായിരുന്നില്ല. മെല്ലെ മെല്ലെ ഓരോ ഇടങ്ങൾ പ്രവേശിച്ച് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകി മുറുകി വരുമ്പോഴാണ് വലിയ വലിയ ആൾക്കൂട്ടങ്ങൾ ഈ യോഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ തുടങ്ങുന്ന ഇടങ്ങളിൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ആൾക്കൂട്ടം അത് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകാറുണ്ട്. കാരണം ആളുകൾക്ക് ആവേശം കൂടി വരുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. പക്ഷേ പിണറായിയുടെ യോഗങ്ങൾ ഇപ്പോൾ വയനാട്ടിലായാലും മലപ്പുറത്തായാലും തൃശ്ശൂരിലായാലും ഒക്കെ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നുണ്ട്. അതൊരു ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്. ജനങ്ങൾ ആവേശത്തോടുകൂടി പിണറായി വിജയനെ കേൾക്കുന്നതിനായി എത്തുന്നു എന്നുള്ളത്. ഇപ്പോൾ എത്തുന്നവരിൽ കൂടുതലും പാർട്ടിക്കാരാണ് എന്നുള്ളതാണ്. പാർട്ടിക്കാർ വന്നിരിക്കുന്നത് വലിയ കേമത്തമാണോ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ പാർട്ടിക്കാരായാൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം എന്നുള്ള ഒരു ആവേശത്തോടുകൂടി മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കാൻ അവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. നമ്മൾ മറുവശത്ത് നോക്കൂ, മറുവശത്ത് അങ്ങനെ വലിയ ആൾക്കൂട്ടത്തെ ഒരു നേതാവിനും ആകർഷിക്കാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി വരുമ്പോൾ മൂന്നും നാലും മണ്ഡലങ്ങൾക്ക് വേണ്ടി നടത്തുന്ന യോഗങ്ങൾ, ആ യോഗങ്ങളിൽ ഉണ്ടാകുന്ന ആൾക്കൂട്ടത്തിലാണ് യു ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെ ഒരാൾ ബഹുദൂരം മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ണൂർ കാസർഗോഡ് ജില്ലകൾ ഒഴിച്ച് ബാക്കിയുള്ള ഇടങ്ങളിലൂടെ കടന്ന് ഇപ്പോൾ മധ്യമേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു പിണറായി വിജയൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി. ആ പരിപാടി ഉണ്ടാക്കുന്ന ആൾക്കൂട്ടം അത്ര നിസ്സാരമായി യു ഡി എഫ് കാണേണ്ടതില്ല. കാരണം ജനങ്ങൾക്കിടയിൽ പാർട്ടി പ്രവർത്തകർക്കിടയിലൊക്കെ തികഞ്ഞ ആത്മവിശ്വാസം ജനിപ്പിക്കുന്നതിന് പിണറായി വിജയൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, പിണറായി വിജയൻ വലിയ വിവാദങ്ങളിലേക്കൊന്നും ഈ തെരഞ്ഞെടുപ്പ് റാലികളിൽ കടന്നു പോകുന്നില്ല. ജനങ്ങളോട് വികസനത്തെക്കുറിച്ച് മാത്രം പറയാൻ ശ്രമിക്കുന്നു. ജനങ്ങളോട് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് മാത്രം പറയാൻ ശ്രമിക്കുന്നു. അങ്ങനെ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് പറയുമ്പോഴും എതിരാളികളെ അടച്ചാക്ഷേപിക്കുന്നതല്ല, വസ്തുനിഷ്ഠമായ കാര്യകാരണങ്ങൾ സഹിതം എന്തുകൊണ്ട് വർഗീയതയെ ചെറുക്കുന്നതിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് സമർത്ഥിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. ആവേശ പ്രസംഗങ്ങളില്ല, മറിച്ച് പക്വതയോടുകൂടി ജനങ്ങളെ വസ്തുതകൾ ബോധ്യപ്പെടുത്തിയുള്ള പ്രസംഗങ്ങളാണ് പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉടനീളം നടത്തുന്നത്. അത് എൽ ഡി എഫിന് ചെയ്യുന്ന ഗുണം ചെറുതായിരിക്കുകയില്ല എന്നു തന്നെയാണ് കണക്ക് കൂട്ടേണ്ടത്. നായകൻ വളരെ കൃത്യമായി കാര്യങ്ങൾ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അണികൾക്ക് അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നതിനുള്ള ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നതിനുള്ള ഒരു വലിയ ആത്മവിശ്വാസവും അത് നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.